ചില കാര്യങ്ങൾ കേട്ടാൽ മാത്രമല്ല അത് കണ്ടാൽ മാത്രമേ വിശ്വസിക്കൂ എന്നുള്ള ചിലരുണ്ട്. ആ കാര്യങ്ങൾ വളരെ തമാശയേറിയതാണെങ്കിലോ, അത്തരത്തിൽ ക്യാമറയിൽ പതിഞ്ഞ വളരെ ഫണ്ണി ആയിട്ടുള്ള തമാശയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു നോക്കൂ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. കാണാത്ത കാഴ്ചകൾ തേടി നമുക്ക് ഒരുമിച്ച് യാത്ര തിരിക്കാം. വലിയ വെള്ളപ്പൊക്കത്തോടു കൂടി മഴയും കൂടാതെ തന്നെ ചുഴലിയോട് അത്രയും വലിയ കാറ്റും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്രയും വലിയ കാറ്റടിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വീട്ടിൽ കയറി സുരക്ഷിതമായിട്ടിരിക്കേണ്ട സമയത്ത് ഇവിടെ ഒരാൾ ആ മഴയെ ലാഭിക്കുകയാണ്. അതായത് അതിബുദ്ധിമാനായിട്ടാണ് അയാൾ ഇവിടെ പെരുമാറുന്നത്. ആ മഴവെള്ളം എന്തായാലും വേസ്റ്റായി പോവുകയല്ലേ, പിന്നെ എന്തിനാണ് വെറുതെ അത് കളയുന്നത്? കാറ് കഴുകിയേക്കാന്ന് പറഞ്ഞാണ് ഇവിടെ ഈ ലേഡി ഈ കാറ് കഴുകുന്നത്, അതും ഇത്രയും വലിയ കാറ്റും മഴയും അടിക്കുന്ന സമയത്ത്. ബട്ട് ഇവർ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്ന ആൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള ഒരാളാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ കൂടെ കാർ ഒലിച്ചു വേണമെങ്കിലും പോവാം, പക്ഷേ അതിൻ്റെ കൂടെയും കാർ നിർത്തിയിട്ട് ആ വെള്ളപ്പൊക്കത്തിൽ നിന്നും ആ ഒലിച്ചു പോകുന്ന വെള്ളം എടുത്ത് കാർ കഴുകുകയാണ്. ഇത്രയും വലിയ മഴയത്ത് കാർ പുറത്തിട്ടാൽ തന്നെ അത് നനഞ്ഞ് സ്വയം വൃത്തിയായിക്കോളും. പിന്നെ എന്തിനാണ് ഇവർ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്ത് ബുദ്ധിപരമായിട്ട് നീങ്ങുന്നതെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. നിങ്ങളുടെ ഫ്രണ്ട്സിലും ഇത്തരത്തിൽ ബുദ്ധി കൂടിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കൂ. ഇവിടെ ഒരാൾ മെഷീനിൽ വരുന്ന സാധനങ്ങളെ വേർതിരിച്ച് വെക്കുന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിനിടയിൽ കുറച്ച് കുസൃതിയൊക്കെ ഉണ്ട്. ആ മെഷീനിൽ വന്ന സാധനത്തിൻ്റെ കൂടെ തന്നെ ഒരു കളർ ഫയർ ഉണ്ടായിരുന്നു. അതെടുത്ത് തുറന്നു നോക്കിയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് തന്നെ അത് അടിക്കാനും തുടങ്ങി. വല്ല ആവശ്യമുണ്ട്? സ്വന്തം കാര്യം നോക്കി പണിയെടുത്താൽ മതിയായിരുന്നു. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ഒരു വട്ടം നോക്കിയാൽ മനസ്സിലാകുന്നില്ല. നേരെ ഒരാൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരികയാണ്. നേരെ ആ കുളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഇയാൾ കുളത്തിൽ വീഴാനായിട്ടാണ് വണ്ടി ഓടിച്ചു കൊണ്ടുവന്നത്. ഇങ്ങനെയൊക്കെ ആയിരത്തിൽ ഒരു തവണ മാത്രമേ നടക്കുകയുള്ളൂ. ഒരു മാളിങ്ങനെ സുഗമമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ റൂഫ് ഇടിഞ്ഞ് വീണ് താഴേക്ക് വെള്ളമൊലിക്കുകയാണ്. കൊച്ചുകുട്ടികളൊക്കെ ബൈക്കിൽ കയറിയാൽ അത് തള്ളിയിടുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ഹിറ്റാച്ച് തന്നെ അങ്ങ് തള്ളി മറിക്കുകയാണ്. ഇവിടെ നടക്കുന്ന സംഭവം അതിബഹുലമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അയാൾ എന്ത് വിചാരിച്ച് അവിടെ നിന്ന് പോയോ എന്തോ, അയാൾ പോയ ഉടനെ തന്നെ ആ ബോട്ടിൽ മുഴുവനും താഴെ വീണ് പൊട്ടിപ്പോയി. ഇങ്ങനെയുള്ള ജോലിക്കാരെയാണ് നമുക്ക് ആവശ്യം. നമ്മുടെ കച്ചവടം പെട്ടെന്ന് തന്നെ മെച്ചപ്പെടിക്കും. ഇവിടെ ഒരാൾ നേരെ വന്ന് സാധനം എടുക്കാൻ വേണ്ടി തുറക്കുകയാണ്. പക്ഷെ അതിൻ്റെ കൂടെ നടക്കുന്ന എന്താണെന്ന് നോക്കും. മുഴുവൻ സാധനങ്ങളും വരി വരിയായിട്ട് താഴെ വീഴുകയാണ്. കൂടാതെ തന്നെ ഒരാൾ ഓടി രക്ഷപ്പെടുന്നുമുണ്ട്. ഇവിടെ ഒരു ലേഡി ട്രെഡ്മില്ലിൽ ഓടാൻ വന്ന് കയറുകയാണ്. പക്ഷേ നടന്നത് എന്താണെന്ന് നോക്കൂ. ജസ്റ്റ് മിസ്. ഇതാണ് വേറെ ലെവൽ സംഭവം. അത് പറന്നില്ലെങ്കിൽ പോട്ടെ, അത് പറക്കുമോ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് നേരെ വെള്ളത്തിലാണോ കൊണ്ടിടുന്നത്. സാധാരണ റോഡ് ആരും തുടയ്ക്കാറില്ല, എന്നാൽ മഴ പെയ്യുന്ന സമയത്ത് താഴെ വെള്ളം ഒഴിച്ച് തുടയ്ക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതാണ് ഇയാൾ. സാധാരണ മലയാളികൾക്കൊക്കെയാണ് ഇത്തരത്തിൽ ബുദ്ധി കൂടുതലുള്ളത്. ഇത് എവിടുത്തുകാരനാണോ എന്തോ. നിങ്ങളിൽ ആരൊക്കെ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം മേടിച്ച് ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്? വല്ല ആവശ്യമുണ്ടായിരുന്നോ? നേരെ നടന്നു വന്നാൽ പോരായിരുന്നോ? ഒരു മെഷീനിൽ എക്സസൈസ് ചെയ്യാൻ അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും അത് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിൽ തിരിച്ച് ചെയ്താൽ എന്ത് സംഭവിക്കും? ഇവിടെ ഒരാൾ ബോട്ടിൽ തുറക്കാൻ നോക്കുകയാണ്. പക്ഷേ ബോട്ടിൽ തുറന്നത് അയാൾ വിചാരിച്ചതുപോലെ അല്ലായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഇനി അവിടെ കഴുകി കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ പോയാൽ മതി. ഒരു ജോലി കൊടുത്തെന്നും പറഞ്ഞ് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യരുത്. ചെന്നിടിച്ചതും അവിടെയുള്ള മുഴുവൻ സാധനവും ചീട്ട് കൊട്ടാരം വീഴുന്നത് പോലെ തന്നെ താഴെ വീഴുകയാണ്. ഒരു നാട് മുഴുവൻ പ്രളയത്തിലായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്കെല്ലാം സഹായം എത്തിക്കണം. ഇത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ന്യൂസ് വേറെ ലെവലായിരുന്നു. കാരണം ഈ ന്യൂസ് നടക്കുന്ന സമയത്ത് തന്നെ മറ്റൊരാൾ വെള്ളപ്പൊക്കത്തിൽ കൂടി നടന്നു വരുന്നു. വെള്ളപ്പൊക്കം കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. ഒരുപാട് പേര് ജോലിക്ക് വയ്ക്കുന്നത് ജോലി പെട്ടെന്ന് തീരാനാണ്. പക്ഷെ ഇങ്ങനെയുള്ളവരെ നിർത്തിയാൽ 100 ദിവസമായാലും തീരില്ല, അത് ഗ്യാരണ്ടി തന്നെ. ഇത് റോഡല്ല,
മാളാണ്. റോഡിൽ കൂടെ ഓടിക്കേണ്ടുള്ള കാറാണ് മാളിൽ കൂടെ ഓടിക്കുന്നത്. എനിക്കൊരു സംശയം, ഇയാൾ എന്തിനാണ് ഈ വെള്ളം ഇത്തരത്തിൽ ബക്കറ്റിൽ കോരി പുറത്തേക്ക് ഒഴിക്കുന്നത്? എത്ര തന്നെ ഒഴിച്ചാലും അത് തിരിച്ച് അകത്തേക്ക് തന്നെ വരും. ബുദ്ധി കൂടിപ്പോയതിൻ്റെ ഒരു കുഴപ്പമാണിതെല്ലാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ആ വൈക്കൽ കൂന മാറിയില്ലെങ്കിൽ എന്ത്? കാർ ആകാശത്തിലേക്ക് പറന്നില്ലേ? പലതരത്തിലുള്ള വർക്കൗട്ട് കണ്ടിട്ടുണ്ട് പല ശരീരഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. എന്നാൽ ഇതെന്തിനു വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാവുന്നില്ല. താഴെ കമൻറ്റ് സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ നല്ല രീതിയിൽ സൈക്കിൾ ഓടിച്ചു കൊണ്ടുപോവുകയാണ്. വണ്ടി നിർത്തിയപ്പോഴേക്കും അയാളെ തിരിഞ്ഞു നോക്കുകയാണ്. ഇതിനാണ് റോഡ് നോക്കി വണ്ടി ഓടിക്കണമെന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ കറക്റ്റ് സമയത്ത് ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിലും വേറെ ആരെങ്കിലും കയറി ചെയ്യുമെന്ന് പറയുന്നത്. ഇവിടെ ബോളും കണ്ടിരുന്നതാണ്, പക്ഷെ വേറൊരാളാണ് ബോൾ തട്ടിക്കളഞ്ഞത്. ഇതൊക്കെയാണ് മെയ്ഡ് ഫോർ ഈച്ചർ. ഇവിടെ ഹസ്ബൻഡിന് കുറച്ച് ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ സൈക്കിൾ താഴെ കൂടെ ഇറക്കിക്കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. എന്നാൽ ആ ലേഡിയെ നോക്കൂ, സൈക്കിൾ അതിന് മുകളിലൂടെ മാത്രമേ ഞാൻ കൊണ്ടുവരികയുള്ളൂ, നീ എന്തിനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാതെ പോകുന്നത്? പാവപ്പെട്ട മനുഷ്യൻ തിരിച്ചു വന്ന് ഹെൽപ്പ് ചെയ്തു, സൈക്കിൾ എടുത്തു വെച്ചു. എന്നാൽ നീയെങ്കിലും താഴെ കൂടെ വരാൻ പറഞ്ഞാൽ വീണ്ടും മുകളിലൂടെ തന്നെ വന്നു. ആ ഭർത്താവിൻ്റെ ഒരു ഗതികേട് തന്നെ. പല രീതിയിലുള്ള മോഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു എക്സ്ട്രീം ലെവൽ മോഷണം തന്നെയാണ്. ബെഡ്റൂമെടുത്ത് ഓടുകയാണ്, പക്ഷേ വൃത്തിയാക്കാനായിട്ട് കയറിയതാണ്. പക്ഷെ അതേസമയം തന്നെ മറ്റൊരാൾ സ്വിച്ചും ഇട്ട് കൊടുത്തു. എന്തൊക്കെ തന്നെയാലും ഇന്നിനി കുളിച്ചിട്ട് മാത്രമേ നടക്കാൻ സാധിക്കുകയുള്ളൂ. ചുഴലിക്കാറ്റടിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. ഇത്രയും വലിയ കാറ്റിൽ അതുവരെ പറന്നു പോകുന്നു, കൂടെ അയാളും പറന്നു പോകുന്നു. നിങ്ങൾ ചിക്കൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണും, ഇത് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ബക്കറ്റ് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു, പക്ഷെ നല്ല രീതിയിൽ തീയൊക്കെ കൂട്ടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ബക്കറ്റ് ചിക്കൻ തിന്നാനായിട്ട് തുറന്നപ്പോൾ ചിക്കനില്ല, ചിക്കൻ്റെ അസ്ഥി കൂടം മാത്രമേ അവിടെ ഉള്ളൂ. ഒരു കാർ ഷോറൂമിൽ പോയാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം? കാർ ബുക്ക് ചെയ്യാം, കാറിൻ്റെ മോഡലും മറ്റ് കാര്യങ്ങളെല്ലാം നോക്കാം. എന്നാൽ ഇവിടെ ഒരാൾ കാർ ബുക്ക് ചെയ്യാനായിട്ട് പോയി അവിടെയുള്ള മുഴുവൻ വണ്ടികളും ഇടിച്ച് തെറിപ്പിക്കുകയാണ്. കൂടാതെ തന്നെ ആ പുതിയ കാറുകളും ഒരു പരിവമായിട്ടുണ്ട്. വണ്ടി ബുക്ക് ചെയ്യാൻ പോകുന്നു ഗൈസ്. ഐസ് ബക്കറ്റ് ചലഞ്ച് പോലൊരു ചലഞ്ചാണ്. ബോളിന് മുകളിൽ കുപ്പി വെച്ച് ആ കുപ്പി പിടിക്കണം. പക്ഷേ ആ കുപ്പി പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം? അതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതൊക്കെ ചെറുത്, വലുതായിട്ടൊരു കാര്യം നടക്കുന്നുണ്ട്. ഇവിടെ കുപ്പി വയ്ക്കുകയാണ്, താഴേക്ക് ഇടുകയാണ്. പക്ഷേ കുപ്പി ചെല്ലിന് കൊള്ളുന്നത്. ഇത്തരത്തിൽ നിരവധി പേർക്ക് ഈ അബദ്ധം പാട്ടിയിട്ടുണ്ട്. എന്താ ഇങ്ങനൊരു ചലഞ്ച് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ? ചുമ്മാ ഒന്ന് ചെയ്തു നോക്കുന്നേ. ഇനിയെങ്കിലും വളർത്തു മൃഗങ്ങളോടൊക്കെ കളിക്കുമ്പോൾ ഒരു സൂക്ഷിച്ച് കളിക്കണം, അല്ലെങ്കിൽ ഇമ്മാതിരിയുള്ള അവസ്ഥകൾ ഉണ്ടാവാം. ഈ വീഡിയോ കണ്ടപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിന് ആരെ അടിക്കാനായിട്ട് പോകുകയാണെന്നാണ് കരുതുന്നത്. പിന്നെയാണ് മനസ്സിലായത് ടിക്ടോക്ക് ആയിരുന്നു എന്ന്. ടിക്ടോക്ക് ഉണ്ടാക്കുന്ന വിനകളെ. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോകളിൽ നിങ്ങൾ കണ്ട വീഡിയോകളിൽ ഏറ്റവും ഫണ്ണി ആയിട്ട് തോന്നിയ വീഡിയോ എന്ന് വെച്ചാൽ താഴെ കമൻറ്റിൽ ഒന്ന് ലീവ് ചെയ്തേക്കുക. നാളെ ഇതിനേക്കാൾ പുതിയൊരു വീഡിയോയുമായി കാണാം. ആ വീഡിയോ അപ്പോൾ തന്നെ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കൂ. ഓക്കെ, ബൈ.